നമുക്കിനി ഇതിന്റെ മാനേജ്മെന്റിലേക്ക് കടക്കാം. എങ്ങനെ നമുക്ക് ഇതിനെ ട്രീറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ പറയുന്നത് ലൈഫ് സ്റ്റൈൽ മാനേജ്മെന്റ് തന്നെയാണ്. അതായത് നമ്മുടെ അമിതഭാരമുള്ള വ്യക്തികളാണെങ്കിൽ നമ്മുടെ അമിതഭാരത്തെ കുറയ്ക്കാനുള്ള മെഷേഴ്സ് നമ്മൾ കണ്ടുപിടിക്കണം. ഇത്തരം വ്യക്തികളിൽ നമ്മൾ സ്ലീപ്പ് സ്റ്റഡി കണ്ടക്ട് ചെയ്യും. എങ്ങനെയാണ് നിങ്ങളുടെ സ്ലീപ്പ് പാറ്റേൺ എന്നുള്ളത് അനലൈസ് ചെയ്യും. അതിനനുസരിച്ചാണ് നമ്മൾ അതിന് ട്രീറ്റ്മെന്റ് മോഡിഫിക്കേഷൻസ് കൊടുക്കുന്നത്. മറ്റൊരു ട്രീറ്റ്മെന്റ് മോഡിഫിക്കേഷൻ ആണ് CPAP. അത് കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ എന്നാണ് പറയുന്നത്. അതൊരു മെഷീനാണ്. ഇത് എപ്പോഴും നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മൈൽഡ് ടു മോഡറേറ്റ് ആയിട്ടുള്ള ആപ്നിയ ഉള്ള കണ്ടീഷൻസിൽ, സ്നോറിംഗ് ഉള്ള കണ്ടീഷൻസിൽ നമുക്ക് ഡെന്റലിന് ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷൻ ഉണ്ട്. അതെന്താണെന്ന് പറഞ്ഞത് മാൻഡിബുലർ അഡ്വാൻസ് ഡിവൈസ് എന്നാണ് പറയുന്നത്. മാഡ് എന്ന് നമുക്ക് പറയാം. നമ്മുടെ ജോയുടെ പൊസിഷനിങ് കുറച്ചുകൂടെ കറക്റ്റ് ആക്കുകയാണ് മാഡ് ചെയ്യുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ടങ്ങിന്റെ പൊസിഷൻ കുറച്ചും കൂടെ ബാക്കിലാവുന്ന ടങ്ങിന്റെ പൊസിഷനോടൊപ്പം നമ്മുടെ ലോവർ ജോയും ബാക്കിലേക്ക് പോകും. അപ്പൊ നമ്മൾ മാഡ് ഉപയോഗിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജോയെ ഫ്രണ്ടിലേക്ക് പൊസിഷൻ ചെയ്ത് വെക്കാൻ സഹായിക്കുന്നത്. പക്ഷെ അത് എപ്പോഴും ഫ്രണ്ടിലേക്ക് പൊസിഷൻ ചെയ്യുന്നതും നല്ല ഒരു കാര്യമായിരിക്കില്ല. അതുകൊണ്ട് ഇതിനെ കറക്റ്റ് പൊസിഷനിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ AM അലൈനേഴ്സ് പോലത്തെ അലൈനേഴ്സ് വെച്ച് അത് വീണ്ടും കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഡെന്റിസ്റ്റിന്റെ അടുത്ത് തന്നെ പോയി ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി മാത്രം ഇത് ഉപയോഗിക്കാം. സോ ഇങ്ങനെയുള്ള കുറച്ചും കൂടെ ഡെന്റൽ അവെയർനെസ് വീഡിയോസിന് ഞങ്ങളെ ഫോളോ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ബൈ ബൈ.